والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. ಪ್ರೀತಿಯ ಸಹೋದರರೇ ಸಹೋದರಿಯರೇ, ಇದೊಂದು ಒಳ್ಳೆಯ ಸುದ್ದಿನ. ನಾವಿವತ್ತು ನಮ್ಮ ಅಜೀಜ್ ಮಲಾರ್ರವರ ಸಂಬಂಧಿಕರ ಮತ್ತು ಸ್ನೇಹಿತರ ಈ ಮಾನವ ಕುಲದಲ್ಲಿ ರೋಗಗಳ ನಿವಾರಣೆಯಾಗಿ ಹಲವು ವಿಧದ ಸೌಲಭ್ಯಗಳನ್ನು ಇವತ್ತು ಏರ್ಪಡಿಸಲಾಗಿದೆ. ಅದರಲ್ಲಿ ಒಂದು ಸೌಲಭ್ಯವಾಗಿದೆ ಇವತ್ತು ನಾವು ಉದ್ಘಾಟಿಸಿದಂತಹ ಈ ಮಳಿಗೆಯಲ್ಲಿರುವ ವಸ್ತುಗಳು. ಒಂದು ಹೆಲ್ತಿಗೆ ಒಂದು ಪಾರ್ಟ್ನರ್ಶಿಪ್ ಹಾಗೆ ಇದು. ಆದ್ದರಿಂದ ನಮ್ಮ ನಿಯತ್ತನ್ನು ಸದುಸಂಕಲ್ಪವನ್ನು ಅದನ್ನು ಪ್ರಪಂಚವನ್ನು ಸೃಷ್ಟಿಸಿದಂಥ ಅಲ್ಲಾಹನು ಸ್ವೀಕರಿಸಲಿ. ಎರಡನೇದಾಗಿ ಇದರ ಮಾಲೀಕರಿಗೆ ಏನು ಉದ್ದೇಶ ಇದೆಯೋ ಆ ಉದ್ದೇಶ ಗುಣಮಟ್ಟದ ಉದ್ದೇಶವಾಗಿರಬೇಕು. ಎರಡನೇದಾಗಿ ಅದರ ಪ್ರಯೋಜನ ಪಡೆಯುವಂಥವರಿಗೆ ಒಳ್ಳೆಯ ಪ್ರಯೋಜನ ಕೂಡ ಆಗಿರಬೇಕು. ಈಗ ತಾನೇ ಒಬ್ಬರು ದಾನವಾಗಿ ಒಂದು ವಸ್ತುವನ್ನು ಇಲ್ಲಿ ಕೊಟ್ಟಿದ್ದಾರೆ. ಅದನ್ನು ಕೂಡ ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲಾ ಸ್ವೀಕರಿಸಲಿ. ನಮ್ಮ ಈ ಮಳಿಗೆಯ ಉದ್ದೇಶವನ್ನು ಕೂಡ ಅಲ್ಲಾಹ್ ಸುಬ್ಹಾನಹು ವ ತಆಲಾ ಸ್ವೀಕರಿಸಲಿ. ಪ್ರಪಂಚವನ್ನು ಮಾನವ ಕುಲವನ್ನು ಸೃಷ್ಟಿಸಿದಂತಹ ದೇವನಾಗಿದ್ದಾನೆ, ನಮ್ಮೆಲ್ಲರ ದೇವನು. ಅವನು ಜಾತಿ ಮತ ಭೇದವಿಲ್ಲದೆ ಎಲ್ಲರಿಗೆ ಕೃಪೆ ಮಾಡುವಂತೆ ನಾವು ಕೂಡ ಪರಸ್ಪರ ಎಲ್ಲರಿಗೂ ಕೃಪೆ ಮಾಡಬೇಕಾಗಿದೆ. ಅವನು ಇವನು ಎಂದಲ್ಲದೆ ಎಲ್ಲರೂ ನಮ್ಮವರು ಎಂಬ ಭಾವನೆಯಿಂದಾಗಿ ನಾವು ನಮ್ಮ ಕೆಲಸವನ್ನು ಮುಂದೂಡಿಸಬೇಕಾಗಿದೆ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പം മംഗളൂർ സ്റ്റാർട്ടപ്പ് ആയിരിക്കുന്ന ഒരു കമ്പനിയാണ്. മംഗളൂർ ആൽക്കമി ഹെൽത്ത് കെയർ എന്നാണ് നമ്മുടെ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മളിവിടെ ചെയ്യുന്ന പ്രൊഡക്റ്റുകളെന്ന് പറഞ്ഞാൽ ടൈനോർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെയും ഡൈനാമിക്കിൻ്റെയാണ്. ടൈനോർ ബേസ് ചെയ്തിരിക്കുന്നത് പഞ്ചാബ് ബേസ് ചെയ്ത ഒരു കമ്പനിയാണ് ടൈനോർ എന്ന് പറയുന്നത്. അവർ മെയിനായിട്ട് ചെയ്യുന്നത് ഓർത്തോ സെഗ്മെൻറ്റാണ്. ഓർത്തോ സെഗ്മെൻറ്റിൽ വരുമ്പോഴത്തേക്കും ബെൽറ്റുകൾ, പിന്നെ ആംഗിൾസിൻ്റെ സപ്പോർട്ടുകൾ, അങ്ങനെ കുറേ വാക്കിംഗ് എയ്ഡ്സ്, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളാണ് ടൈനോർ ചെയ്യുന്നത്. സെയിം അതേ പ്രൊഡക്റ്റുകൾ തന്നെയാണ് ഡൈനാമിക്കും ചെയ്യുന്നത്. ഡൈനാമിക്കും സെയിം കമ്പനി കോമ്പറ്റീഷൻ ബ്രാൻഡുകളാണ് ഡൈനാമിക്കും ടൈനോറും. ഇതിൽ മെയിനായിട്ട് എല്ലാം കോമൺ ഫാക്ടർ എന്ന് വെച്ചാൽ ടൈനോർ വരുമ്പോഴത്തേക്കും പ്രീമിയം പ്രൊഡക്റ്റുകളും ഡൈനാമിക് വരുമ്പോഴത്തേക്കും സെമി പ്രീമിയം പ്രൊഡക്റ്റുമാണ് വരുന്നത്. ഡൈനാമിക്കിന് പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണും. ടൈനോർ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രൈസിൽ ഒരു ഡിഫറൻറ്റ് വേരിയൻ്റ് കാണും. അതായത് ഓരോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച്. ടൈനോർ നമ്മൾ ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന മെറ്റീരിയലല്ല. ഡൈനാമിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആലുവയിൽ തന്നെ കേരളത്തിൽ തന്നെ മാനുഫാക്ചറിങ് ചെയ്ത് എടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെ കൊണ്ടാണ് നമുക്ക് പ്രൈസ് റേഞ്ചിൽ ഒരു ഡിഫറൻസ് വരും. പിന്നെ ടൈനോറിലൊരു വ്യത്യാസം എന്ന് വെച്ചാൽ എല്ലാ പ്രൊഡക്റ്റിനും പ്രീമിയം ക്വാളിറ്റിയാണ്. ഏത് പ്രൊഡക്റ്റ് എടുത്താലും അതിന് ആ കമ്പനിയുടേതായിട്ടൊരു പ്രീമിയം ബ്രാൻഡ് വാല്യൂ എല്ലാം ഉണ്ടായിരിക്കും. ഡൈനാമിക്കിനെ സംബന്ധിച്ചോളം ചില പ്രൊഡക്റ്റുകളിൽ പ്രീമിയം ഉണ്ട്, അവരുടെ ചില സെഗ്മെൻറ്റുകൾ പ്രീമിയം ആയിരിക്കും, ചില സെഗ്മെൻറ്റുകൾ അൺപ്രീമിയം ഉണ്ട്. പ്രീമിയം അല്ലാത്ത ലോക്കൽ പീപ്പിൾസിന് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് കംഫർട്ടബിൾ ലെവലിലുള്ള പ്രൈസ് റേഞ്ചിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ. ടൈനോറിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ പ്രൊഡക്റ്റിനും ഒരു പ്രീമിയം പ്രൈസ് റേഞ്ചാണ് വരുന്നത്. വെച്ചാൽ അത്രയും പ്രീമിയം പ്രൊഡക്റ്റുകളാണ് അവർ നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് അവരുടെ എല്ലാ പ്രൊഡക്റ്റുകളിലും ഒരു പ്രീമിയം MRP കാണും. അതനുസരിച്ചുള്ള മെറ്റീരിയൽ കോസ്റ്റും വരുന്നതിനെ കൊണ്ടാണ് ആ ഒരു പ്രീമിയം MRPയുടെ വ്യത്യാസം വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന സെഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നെബുലൈസർ സെഗ്മെൻറ്റാണ്. ബ്യൂറർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ബ്യൂറർ ബേസ് ചെയ്തിരിക്കുന്നത് ജർമ്മനിലാണ്. നമ്മൾ ജർമ്മനി ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്താണ് വരുന്ന സാധനം. ബ്യൂററിൻ്റെ സെഗ്മെൻറ്റിൽ വെച്ച് വരുമ്പോഴത്തേക്കും BP മോണിറ്റേഴ്സ്, ഗ്ലൂക്കോമീറ്റർ, നെബുലൈസർ, പിന്നെ ബ്രസ്റ്റ് പമ്പ്, വെയിങ് സ്കെയിലുകൾ, അങ്ങനെയുള്ള കുറേ സെഗ്മെൻറ്റുകളാണ് അവർക്ക് വരുന്നത്. ഇതിനെല്ലാം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് വരുന്നത്, സർവീസ് വാറണ്ടി അല്ല, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എല്ലാം വരുന്നത്. BP മോണിറ്റേഴ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ 3 ഇയർ റീപ്ലേസ്മെൻറ്റാണ് എല്ലാ പ്രൊഡക്റ്റിനും വരുന്നത്. 3 ഇയർ റീപ്ലേസ്മെൻറ്റ് ഓൾ ഇന്ത്യ നമുക്ക് 3 ഇയർ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. ഓൾ ഇന്ത്യ മാത്രമല്ല പാൻ ഇന്ത്യയിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഓൾ കേരള, നമുക്ക് കേരളത്തിലും ഔട്ടർ ഏരിയയിലും നമുക്ക് സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. ഡയറക്റ്റ് സർവീസ് സെൻറ്ററിലേക്ക് പോകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളെ ഷോപ്പിലേക്ക് വന്നാൽ തന്നെയും റീപ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. കസ്റ്റമർ നമ്മൾ പ്രൊഡക്റ്റ് തിരിച്ചു തരുന്നു, പുതിയ ഫ്രഷ് പീസ് ആയിരിക്കും കസ്റ്റമറിന് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്. അവരുടെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും നമുക്ക് റീപ്ലേസ്മെൻറ്റ് ആയിരിക്കും. 3 ഇയർ റീപ്ലേസ്മെൻറ്റ് കൺഫേം ആണ് നമുക്ക് പ്രൊഡക്റ്റിന്. പിന്നെ സെഗ്മെൻറ്റുകൾ തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും അവരുടെ ബേസ് ചെയ്തിരിക്കുന്നത് ജർമ്മൻ ലൈനെ കൊണ്ട് നമുക്ക് പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അതായത് നമ്മളൊക്കെ ഇന്ത്യയിൽ കിട്ടുന്ന പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് റേഞ്ച് ആയിരിക്കത്തില്ല അവരുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതായത് ഇമ്പോർട്ടിംഗ് കോസ്റ്റ് കൂടുതലായതിനെ കൊണ്ടും ഇത്രയും സർവീസ് റീപ്ലേസ്മെൻറ്റ് കൊടുക്കുന്നതിനെ കൊണ്ടും അതനുസരിച്ചുള്ള ഒരു പ്രൈസ് വേരിയൻറ്റ് കാണും എല്ലാ പ്രൊഡക്റ്റിനും. അത് നെബിലൈസർ ആയാലും BP ആയാലും ഏത് പ്രൊഡക്റ്റിനാണെങ്കിലും അതനുസരിച്ചുള്ളൊരു പ്രൈസ് വേരിയൻറ്റ് കാണും നമുക്ക്. One of the best places I've come here because I just came for a visit, but they have done a fantastic job. My arms and my shoulders were all paining, but one of somebody who has cleared it really. It has been a long time. It was not working properly, but Alhamdulillah, everything is working perfectly. My shoulder and my back pain was also there, but they have done something. It's fantastic. Please come over here. Please buy the things. This is one of the best places I have come, and I am going to buy something. Maybe. All the best.
ತೊಕ್ಕೋಟು ಜಂಕ್ಷನಲ್ಲಿ ಇವತ್ತು ಪ್ರಾರಂಭವಾದಂಥ ಮ್ಯಾಂಗ್ಳೂರು ಆಲ್ಕೆಮಿ ಹೆಲ್ತ್ ಕೇರ್ ಎಂಬ ಸಂಸ್ಥೆಯು ಇವತ್ತು ಪ್ರಾರಂಭವಾಗಿದೆ. ಕೇರಳ ಮತ್ತು ಮಂಗಳೂರಿನ 3 ಮಂದಿ ಸೇರಿ ಈ ಸಂಸ್ಥೆಯನ್ನು ಸ್ಥಾಪಿಸ್ತಾರೆ. ಬಹುಶಃ ಆ ಸೃಷ್ಟಿಕರ್ತರು ಈ ಸಂಸ್ಥೆಯು ಇನ್ನು ಮುಂದೆ ಹೋಗಿ ದೇವರ ದಯದಲ್ಲಿ ಇದು ಅಭಿವೃದ್ಧಿ ಆಗಲಿ ಅಂತ ನಾನು ಹಾರೈಸ್ತೇನೆ. ಇದರ ಉದ್ದೇಶ ಏನೆಂದರೆ, ಬಹುಶಃ ಕ್ಯಾಲಿಕಟ್ನಲ್ಲಿ ನಮ್ಮ ಪಾಲುದಾರರಾದ ತಯ್ಯೂಬ್ನವರಿಗೆ ಒಂದು 4 ಸಂಸ್ಥೆ ಕೇರಳದಲ್ಲಿದೆ. ಅಲ್ಲಿಯೂ ಮಂಗಳೂರಿನವರು ಹೋಗಿ ಅಲ್ಲಿ ಕೆಲವು ವಸ್ತುಗಳನ್ನು ಪರ್ಚೇಸ್ ಮಾಡಲಿಕ್ಕೆ ಕ್ಯಾಲಿಕಟ್ಟಿಗೆ ಹೋಗ್ತಾ ಇದ್ದರು. ಇದರ ಬೇಡಿಕೆ ಅನುಸಾರ ನಮ್ಮಲ್ಲಿ ಅವರು ಮಾತನಾಡಿದ ಕಾರಣ ನಾವು ಇಲ್ಲಿ ಮಂಗಳೂರಲ್ಲಿ ತೊಕ್ಕೋಟು ಜಂಕ್ಷನಲ್ಲಿ ತೆರೆಯಬೇಕೆಂಬ ಉದ್ದೇಶದಿಂದ ಇವತ್ತು ನಾವು ತೆರೆದಿದ್ದೇವೆ. ಬಹುಶಃ ಇದನ್ನು ಮೆಡಿಕಲ್ ಆಸ್ಪತ್ರೆ ಮತ್ತು ಮೆಡಿಕಲ್ ಶಾಪಿಗೆ ಈ ಸಂಸ್ಥೆಯು ಅತಿ ಕಮ್ಮಿ ಅಂದರೆ ರೀಸನಬಲ್ ರೇಟಲ್ಲಿ ಇದನ್ನು ಸಪ್ಲೈ ಮಾಡಲಿಕ್ಕೆ ಈ ಸಂಸ್ಥೆಯು ತಯಾರಿದೆ. ಇದರ ಬಗ್ಗೆ ಮುಖತವಾಗಿ ಭೇಟಿಯಾಗ್ಬೋದು. ಈ ಟಿ ವಿಯಲ್ಲಿ ಇದರ ಬಗ್ಗೆ ನಾವು ಫೋನ್ ನಂಬರನ್ನು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ನೀವು ಇದನ್ನು ಭೇಟಿಯಾಗಿ ಈ ಸಂಸ್ಥೆಯನ್ನು ಉತ್ತರೋತ್ತರ ಅಭಿವೃದ್ಧಿ ಆಗಲಿ ಅಂತ ನೀವೆಲ್ಲರೂ ಹಾರೈಸಬೇಕು. ಮತ್ತು ನಮ್ಮ ಸಂಸ್ಥೆ ನಮ್ಮ ಸೇವಾ ಮನೋಭಾವದಿಂದ ಈ ಸಂಸ್ಥೆಯನ್ನು ಸ್ಥಾಪಿಸ್ತಾರೆ. ಖಂಡಿತವಾಗಿ ಸೇವೆ ಕಮರ್ಷಿಯಲ್ ಅಂದರೆ ವ್ಯಾಪಾರಕ್ಕಾಗಿ ಅಲ್ಲ, ಇದೊಂದು ಉದ್ದೇಶ ಸೇವಾ ಮನೋಭಾವದಿಂದ ಈ ಕೆಲಸವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ. ಆದ್ದರಿಂದ ತಾವೆಲ್ಲರೂ ಮೆಡಿಕಲ್ ಹಾಸ್ಪಿಟಲ್ನವರು ಎಲ್ಲರೂ ಸಹಕರಿಸಬೇಕಾಗಿ ವಿನಂತಿಸುತ್ತೇನೆ. ಕಿಂಗ್ಡಮ್ ಟವರ್ಸ್ ಅಂತ ಎಂದರೆ ಯುನಿಟಿ ಹಾಲಿಗಿಂದ ತೊಕ್ಕೋಟಿಗೆ ಬರುವಾಗ ಎಡಕ್ಕೆ ಮಧ್ಯಭಾಗದಲ್ಲಿ ಸಿಗ್ತದೆ. ಸಾರಾ ಆಸ್ಪತ್ರೆಯಿಂದ ಯುನಿಟಿ ಹಾಲಿಗೆ ಹೋಗುವಾಗ ಬಲಭಾಗಕ್ಕೆ ಮಧ್ಯಭಾಗದಲ್ಲಿ ಸಿಕ್ಕುವಂಥ ಕಿಂಗ್ಡಮ್ ಟವರ್ ಅಂದರೆ ಅಜ್ಜರಕಟ್ಟೆ ಅಂತ ಒಂದು ಹೆಸರುವಾಸಿದ ಒಂದು ಅಜ್ಜರಕಟ್ಟೆ ಇದೆ. ಅದರ ಎದುರಲ್ಲಿ ಇದು ಕಾಣ್ತಾ ಇದೆ. ನಾವು ಇದರ ಪಾಲುದಾರರಾದ ತೈಬ್ ಅವರು ಈಗ ಮಾತಾಡ್ತಾ ಇದ್ದಾರೆ. Mainly we are dealing with orthopedic products and rehabilitation supports, then other healthcare, home care devices like nebulizers, BP monitors, pulse oximeters, thermometers and all those kind of products. Yeah, so our main commitment to the community is to give a dedicated healthcare service with all guarantee after sales support and to make sure the quality products at affordable prices. Yeah, so we always try to give the best prices. Basically our core focus is the wholesale and our core clients are like hospitals, dealers and the chemists and all. Yeah. And other branches where and all? Yeah, we are actually serving entire Kerala, Tamil Nadu. Now we started at Mangalore. Now we are also moving to Hyderabad. So it is something like a South India level we are covering. Also we are doing some export business to Middle East and African region as well. Yeah, thank you so much. Hello, I am Nazir, General Manager, Alchemy Healthcare Center, Mangalore. I am happy and proud to announce that we open our new branch in the beautiful city of Mangalore, and we are dealing with some of the top quality brands like Amaran, Burer, Tynor, Dyna, Dr. Trust and Midtech. Our products are home health care products, orthopedic appliances, physiotherapy and medical instrument. We are located in Kingdom Tower of Tokkotu, and our aim to supply quality product at affordable price. Thank you very much.